ഭൂമിയിലുള്ള എല്ലാ ശബ്ദങ്ങളും മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദങ്ങളാണോ? അല്ല. ഭൂമിയിലുള്ള എല്ലാ ശബ്ദവും മനുഷ്യന് കേൾക്കാൻ കഴിയില്ല. കാരണം മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന്റെ പരിധി എന്ന് പറയുന്നത് 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യന് കേൾക്കാൻ കഴിയുന്ന ശബ്ദപരിധി. എന്നാൽ 20 ഹെർട്സിന് താഴെയുള്ള ശബ്ദത്തെ നമ്മൾ പറയുന്ന പേരാണ് ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയും. ഇൻഫ്രാസോണിക് സൗണ്ട്. എന്ത് 20,000 ഹെർട്സിന് മുകളിൽ വരുന്ന ശബ്ദത്തെ പറയുന്ന പേരാണ് അൾട്രാസോണിക് സൗണ്ട് എന്ന് പറയും. ഓക്കെ. ഇൻഫ്രാസോണിക് സൗണ്ട് 20 ഹെർട്സിൽ താഴെ വരുന്ന ശബ്ദത്തിന് ഒരു ഉദാഹരണമാണ് സെസിമിക് വേവ് എന്ന് പറയുന്നത്. അതായത് ഭൂമിയിൽ ഭൂകമ്പത്തിന് കാരണമായിട്ടുള്ള ഒരു വേവ് ആണ് സെസിമിക് വേവ്. ഈ വേവ് 20 ഹെർട്സിൽ താഴെ ആയതുകൊണ്ട് തന്നെ അത് കേൾക്കാൻ ചില ജീവികൾക്ക് സാധിക്കും. ആന, അതുപോലെ പ്രാവ് പോലത്തെ ഇത് കേൾക്കാൻ കഴിയുന്നതാണ്. എന്നാൽ 20,000 ഹെർട്സിന് മുകളിലുള്ള അൾട്രാസോണിക് സൗണ്ട് അത് കേൾക്കാൻ ചില ജീവികൾക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. നായ, പൂച്ച പോലത്തെ ജീവികൾക്ക് ഇത് കേൾക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ വവ്വാലുകൾ സഞ്ചരിക്കാനായിട്ടും ഇരകളെ പിടിക്കാനായിട്ടും ഉപയോഗിക്കുന്ന ഒന്നാണ് അൾട്രാസോണിക് സൗണ്ടുകൾ. അടുത്തത് അൾട്രാസോണിക് ശബ്ദങ്ങൾ എന്തിനെല്ലാം ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അൾട്രാസോണിക് ശബ്ദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നായനെ പരിശീലിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വിസിലാണ് ഗാൾട്ടൻ വിസിൽ എന്ന് പറഞ്ഞാൽ. ഈ ഗാൾട്ടൻ വിസിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഫ്രീക്വൻസി 30,000 ഹെർട്സ് ആണ്. ഈ 30,000 ഹെർട്സ് ആയതുകൊണ്ട് ഇത് നമ്മൾക്ക് മനുഷ്യർക്ക് കേൾക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ അൾട്രാസോണിക് ശബ്ദങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന മേഖലകളാണ് നമ്മുടെ കിഡ്നിയിലെ കല്ലുകളൊക്കെ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. അൾട്രാസോണിക് സൗണ്ടുകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് വെസലിൽ എന്തെങ്കിലും ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനായിട്ട് എന്ത് ഉപയോഗിക്കാറുണ്ട്? ഈ ശബ്ദ തരംഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന്റെ ചിത്രങ്ങൾ ക്യാപ്ചർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. സോണാർ എന്ന് പറയുന്ന ഡിവൈസിൽ ഉപയോഗിക്കാറുണ്ട്. സോണാർ എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിലേക്കുള്ള ദൂരവും അതിന്റെ സ്ഥാനവും കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് ആണ് സോണാർ. ട്യൂമർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ചില ഇലക്ട്രോണിക് മെഷീനുകൾ, കമ്പോണൻസുകൾ, അതിന്റെ സ്പൈറൽ ട്യൂബുകൾ അതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഡ്രോണുകളിലും റോബോട്ടിക്സിലും ഈ പറയുന്ന അൾട്രാസോണിക് സൗണ്ടുകൾ ഉപയോഗിക്കാറുണ്ട്. ഡ്രോൺ റോബോട്ടിക്സിലൊക്കെ എന്തെങ്കിലും ഫ്രണ്ടിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. അൾട്രാസോണിക്കും ഇൻഫ്രാസോണിക്കും എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും വീഡിയോസ് വരും. താങ്ക്സ് ഫോർ വാച്ചിങ്.